എടാ MVD So hello guys, welcome back to our channel. This is Last Voyage. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടിക്ക് സ്റ്റോക്ക് എക്സോസ്റ്റ് കണ്ട് ഇപ്പോഴാണ് കൊറിയർ ചെയ്ത് കിട്ടിയത് കേട്ടോ. ഈ സാധനം നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്. സ്റ്റോക്ക് എക്സോസ്റ്റ് വണ്ടിയുടെ ഇത് മാറ്റി നമ്മുടെ SC മാറ്റുവാണ് കേട്ടോ. കുറച്ച് നാളത്തേക്കെങ്കിലും. ഞാനിപ്പോൾ വേറൊരു എക്സോസ്റ്റ് വെക്കുന്നുണ്ട്, അതുവരെ സ്റ്റോക്കാണ്. അപ്പോൾ സ്റ്റോക്ക് എക്സോസ്റ്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ നമ്പർ പ്ലേറ്റ് ഉണ്ട്. ഇതാണ് നമ്പർ പ്ലേറ്റൊക്കെ ഞാൻ പറഞ്ഞില്ല ഊരിയിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് നമ്പർ പ്ലേറ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊല്ലത്തന്ന് ലോഞ്ചിന് പോയിട്ട് നമ്പർ പ്ലേറ്റ് മറന്നുപോയി അവിടെ വെച്ചിട്ട്. അതിപ്പോഴാണ് ഞാൻ എടുക്കുന്നത് നമ്പർ പ്ലേറ്റ്. സോ അതാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കേണ്ട വന്നത്. വണ്ടി ഒന്ന് കോസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. ഫ്രണ്ടിൽ നമ്മുടെ അഭിരാമ് പോകുന്നുണ്ട്. അവൻ്റെ കയ്യിൽ ഇപ്പോൾ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എക്സോസ്റ്റും പിന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റും ഫ്രണ്ടിൽ ഞാൻ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തൊരു നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. കാരണം ഫ്രണ്ടിൽ അതിനുള്ള സാധനങ്ങളില്ലായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിൽ നമുക്ക് ആ ടെയിൽ ടേഡി കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ എക്സോസ്റ്റും കൂടെ ഒന്ന് സ്റ്റോക്ക് ആക്കാനാണ്. പിന്നെ ഉടനെ എന്തായാലും വണ്ടിയും കൊണ്ട് കൊച്ചിയിലും കൂടെ പോകണം. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വിചാരിച്ചു ഇതൊന്ന് സ്റ്റോക്ക് ആക്കിക്കാൻ കുറച്ച് നേരത്തേക്ക്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ അറിയാമല്ലോ, നല്ല രീതിയിൽ സീനും കാര്യങ്ങളും ഉണ്ട്. ചെവി അടഞ്ഞിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചെവി അടഞ്ഞിരിക്കുവാണേലും ഇതിൻ്റെ സൗണ്ട് നല്ല രീതിയിലുള്ളതുകൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. എൻ്റെ ചെവി ഞാൻ 3 വാരമായിട്ട് എൻ്റെ ചെവി രണ്ടും അടഞ്ഞിരിക്കുമായിരുന്നു. കുറച്ച് ഒരു ദിവസമായിട്ട് തന്നെ നല്ല രീതിയിൽ അടഞ്ഞിരിക്കുവാണ്. പൊന്നണ്ണ MVD എടാ MVD ഞാൻ പിടിക്കാം. എനിക്ക് ഇത് പെട്ടെന്ന് തുറക്ക്. എടാ ഇത് പിടി, നിർത്തിച്ചൊന്നുമില്ല. എടാ അവിടെ ഒന്നും ഞാൻ നിൽക്കുന്നേ കണ്ടിട്ടില്ല. അമ്മര് എന്നെ നോക്കിയൊന്നുമില്ല. അവരവിടെ ബാക്കിയുള്ളവരെ പെറ്റടിച്ചോണ്ടിരിക്കുന്ന ധൃതിയിൽ ഞാനിക്കും അത്. സോ ഗൈസ് വേണ്ട, നമുക്ക് നമ്മുടെ എക്സോസ്റ്റിനെയും SC മാറ്റി നമുക്ക് നമ്മുടെ SC മാറ്റി നമ്മൾ സ്റ്റോക്ക് ആക്കുവാണ്. വണ്ടിക്ക് സ്റ്റോക്ക് എക്സോസ്റ്റ് കയറ്റിയേക്കുവാണ്. സ്റ്റോക്ക് എക്സോസ്റ്റ് അത്യാവശ്യം സൗണ്ട് ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ സീനൊന്നുമില്ല. നീ അങ്ങോട്ട് വന്നാൽ മതി.
ഗായ്സ് ഇതാണ്ട് ഒരുപാട് അങ്ങനെ കുറവൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ഉണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ. വാ സോ ഗൈസ്, അപ്പോൾ നമ്മൾ എക്സോസ്റ്റ് മാറ്റിയേക്കുവാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് എക്സോസ്റ്റ് തന്നെയാണ് കയറ്റിയേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് മാറ്റി ഒരു മിഡ് പൈപ്പൊക്കെ വെച്ചിട്ട് ഒരു യോഷിമുറയിൽ സെറ്റാക്കാനാണ് കേട്ടോ പ്ലാൻ. നൈസിന് തന്നെ സൗണ്ട് ഉണ്ട്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അത്ര നമ്മുടെ എസ്-കാട്ടിലും ലൗഡല്ല, എസ്-കാട്ടിലും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്ന ഒരു സ്വീറ്റ് സൗണ്ടാണ്. എസ് ആകുമ്പോൾ ഭയങ്കര ലൗഡാണ്. സോ ഗൈസ്, അത്രയൊക്കെയുള്ളായിരുന്നു ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സോ ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. പീസ്. ഇതെങ്ങനെയുണ്ട്? സൗണ്ട് കുറവല്ലേ? മറ്റേനെക്കാട്ടി സൗണ്ട് കുറവല്ലേ? കുറവല്ലേ? ഇത് കുഴപ്പമില്ലല്ലോ. ഇതാ ഒറിജിനൽ. നമ്പർ പ്ലേറ്റ് വെച്ചു, എല്ലാം വെച്ചു, ഇനി ഒരു പ്രശ്നവും ഇല്ല.